അപ്പാപ്പൻ കഥ കേൾക്കാൻ മക്കളെല്ലാം എത്തിയോ? ഇതാ ഗ്രാൻഡ് പൈം റെഡി. കഥ തുടങ്ങാം. ഇന്നത്തെ കഥ 2 കിളികളെ പറ്റിയുള്ളതാണ്. അതിനു മുമ്പ് ഒരു കാര്യം മക്കളോട് ഞാൻ ചോദിക്കട്ടെ. ഏത് കിളിയെയാണ് മക്കൾക്ക് കൂടുതൽ ഇഷ്ടം? ആ അറ്റത്തിരിക്കുന്ന കുഞ്ഞു പറഞ്ഞേ, ഏത് കിളിയാണ് ഇഷ്ടം? ഓഹോ, പീക്കോക്കിനെയാണോ? മയിൽ. ആ കുഞ്ഞിനോ? ഹോൺബിൽ. ആ അത് കൊള്ളാമല്ലോ. ആട്ടെ, കുഞ്ഞിനോ? ക്രോ. ഓക്കെ. കുഞ്ഞിനോ? ഡവ്. ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങളെല്ലാവരും പല പല കിളികളെ പറ്റി പറഞ്ഞു. എന്നാൽ ഇന്ന് കുഞ്ഞുങ്ങൾ ഇതുവരെ പറയാത്തൊരു 2 കിളികളെ കുറിച്ചാണ് ഗ്രാൻഡ്പാ കഥ പറയാൻ പോകുന്നത്. ഏതാണെന്നറിയാമോ? അതിലൊരു കിളിയുടെ പേര് മൈന. ഇവൻ കാണാനും ഫ്രണ്ട്ഷിപ്പ് കൂടാനും ഒക്കെ വളരെ നല്ലതാണ്. മക്കൾ ഈ കിളിയെ പടങ്ങളിൽ കണ്ടു കാണും അല്ലേ? മൈനയുടെ നിറം ബ്ലാക്കും ഗ്രേയും ചേർന്നാണ്. എന്നാൽ ചുണ്ടുകൾക്ക് യെല്ലോ കളറാണ്. കണ്ണിന് ചുറ്റും പെയിൻ്റ് അടിച്ചു വെച്ചതുപോലെ മഞ്ഞ കളറ്. നമുക്ക് ഒറ്റ നോട്ടത്തിൽ അവനെ അങ്ങ് വളരെ ഇഷ്ടപ്പെടും. മനുഷ്യനുമായി ഫ്രണ്ട്ഷിപ്പ് കൂടാൻ അവന് വളരെ ഇഷ്ടമാണ്. നമ്മുടെ കൂട്ടുകാരായി മാറിക്കഴിഞ്ഞാൽ പിന്നെ എന്താ അവൻ ചെയ്യുന്നതെന്ന് അറിയാമോ? നമ്മുടെ തോളിൽ വന്നിരിക്കും, ചിലപ്പോൾ തലയിൽ വന്നിരിക്കും, ചിലപ്പോൾ പോക്കറ്റിൻ്റെ മുകളിൽ വലിയ സ്വാതന്ത്ര്യത്തോടെ കയറിയിരിക്കും. നമ്മുടെ കൈവെള്ളയിൽ വെച്ചിരിക്കുന്ന ഫുഡ് ഗ്രെയിൻസ് വളരെ സ്വാതന്ത്ര്യത്തോടെ തന്നെ വന്ന് ആ കൈവെള്ളയിൽ കയറി ഇരുന്ന് കൊത്തി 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 തിന്നും. നമ്മൾ ഏത് ഭാഷയിലാണോ അവനുമായിട്ട് സംസാരിക്കുന്നത് അതേ ഭാഷയിൽ അവൻ ഇങ്ങോട്ട് നമ്മളോട് പറയുകയും ചെയ്യും. ഇംഗ്ലീഷ് എങ്കിൽ ഇംഗ്ലീഷ്, മലയാളമെങ്കിൽ മലയാളം, അങ്ങനെ അങ്ങനെ. രണ്ടാമതായി ഗ്രാൻഡ്പാ പറയാൻ പോകുന്ന കിളിയുടെ പേര് പാരറ്റ്, തത്തമ്മ. ഇവനെയും നമ്മുടെ വീടുകളിൽ ആളുകൾ വളർത്താറുണ്ട്. കാണാൻ നല്ല ക്യൂട്ടാണ്, നല്ല ചന്തമുള്ള കിളിയാണ്, സുന്ദരൻ. അവൻ്റെ നിറം കടും പച്ചയും ഇളം പച്ചയും, ഡാർക്ക് ആൻഡ് ലൈറ്റ് ഗ്രീൻ കളർന്നതാണ്. ചുണ്ടുകൾക്ക് നല്ല ചുവപ്പ് നിറം. കറുത്ത ഐബാളിന് ചുറ്റും, അതായത് കണ്ണിൻ്റെ കൃഷ്ണമണിക്ക് ചുറ്റും ചുവന്ന ഒരു റൗണ്ട് കാണാം. ചില തത്തമ്മകൾക്ക് കഴുത്തിൽ മാല അണിഞ്ഞതുപോലെ വൃത്താകൃതിയിൽ ഒരു കറുത്ത വരയും കാണാറുണ്ട്. മനുഷ്യരുടെ സംസാരങ്ങൾ അതേപോലെ ഇമിറ്റേറ്റ് ചെയ്യുവാൻ, അനുകരിക്കുവാൻ അവൻ ബഹുമിടുക്കനാണ്. ഏത് ഭാഷയിൽ അവനെ വിളിച്ചാലും അതേ ഭാഷയിൽ തന്നെ അവനും തിരിച്ച് നമ്മെ വിളിക്കും. ദേഷ്യം വന്നാൽ ചെറിയ കടിയൊക്കെ അവൻ നമ്മെ കടിക്കുകയും ചെയ്യും. അങ്ങനെ മൈനയും പാരറ്റും ഏറ്റവും ഭംഗിയേറിയ കിളികളിൽ 2 എണ്ണമാണ്. ഒരിക്കൽ ഒരു മൈനയ്ക്ക് ഒരു പാരറ്റിനോട് അല്പം ജലസി ഉണ്ടായി. മൈന വിചാരിച്ചു, എനിക്കെൻ്റെ ബ്ലാക്ക് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനെക്കാളും അധികം ഇഷ്ടം തത്തമ്മയുടെ ലൈറ്റ് ഗ്രീൻ ആൻഡ് ഡാർക്ക് ഗ്രീൻ കോമ്പിനേഷനാണ്. പക്ഷേ ദൈവം കൊടുത്തിട്ടുള്ള ചിറകുകളും ചിറകിലെ തൂവലുകളുടെ നിറവും കിളികൾക്ക് സ്വന്തമായി ചേഞ്ച് ചെയ്യുവാൻ പറ്റുകയില്ലല്ലോ. അങ്ങനെ അവൻ ദുഃഖിച്ചിരിക്കുമ്പോൾ ഒരിടത്ത് ഒരു പാരറ്റിൻ്റെ തൂവലുകൾ കൊഴിഞ്ഞു വീണ് കിടക്കുന്നത് കണ്ടു. മൈന എന്ത് ചെയ്തെന്നറിയാമോ? അവൻ അവിടെ പറന്നിറങ്ങി. ആ തൂവലുകൾ പാരറ്റിൻ്റെ ശരീരത്ത് ഏതുപോലെയാണോ ഉള്ളത് അതേപോലെ മൈന അവൻ്റെ ദേഹത്ത് ഒട്ടിച്ചു വെച്ചു. എന്നിട്ട് മൈന വിചാരിച്ചു, ഓഹോ, ഞാനൊരു പാരറ്റായല്ലോ, ഞാനൊരു പാരറ്റാണ് എന്ന ഗമയിൽ അവൻ എന്ത് ചെയ്തു? പാരറ്റ്സിൻ്റെ ഇടയിലേക്ക് പറന്നിറങ്ങി. എന്നാൽ ഒറിജിനൽ പാരറ്റ്സിന് അപ്പം തന്നെ സംഗതി പിടികിട്ടി, ഈ വന്നവൻ ഫെതേഴ്സ് ഒട്ടിച്ച മൈനയാണെന്ന്. അതുകൊണ്ട്
ഒറിജിനൽ പാരറ്റ്സ് എല്ലാവരും കൂടെ വട്ടം കൂടി മൈനയുടെ ശരീരത്ത് ഒട്ടിച്ചു വെച്ച പാരറ്റ്സിൻ്റെ ഫെതേഴ്സ് കൊത്തിയെടുത്തു. ഇത് ചെയ്യുന്നതിനിടയിൽ അബദ്ധവശാൽ മൈനയുടെ ബ്ലാക്ക് ആൻഡ് ഗ്രേ ഫെതേഴ്സും കുറേ ഗ്രീൻ ഫെതേഴ്സിൻ്റെ കൂടെ പറഞ്ഞു പോയി. ചുരുക്കത്തിൽ മൈനയ്ക്ക് മൈനയുടെ ഫെതേഴ്സും ഇല്ലാതായി, പാരറ്റ്സിൻ്റെ ഫെതേഴ്സും ഇല്ലാതായി. പാരറ്റ്സ് എല്ലാവരും കൂടി മൈനയെ കൊത്തി പുറത്താക്കി. മൈന വളരെ ദുഃഖത്തോടെ അവൻ്റെ കൂട്ടുകാരായ മറ്റ് മൈനകളുടെ അടുത്തേക്ക് മടങ്ങിച്ചെന്നു. മൈനയുടേതായ ഫെതേഴ്സ് പറഞ്ഞുപോയ ഈ മൈനയ്ക്ക് അവൻ്റെ കൂട്ടുകാരുടെ ഇടയിലും യാതൊരു സ്ഥാനവും കിട്ടിയില്ല. കൂട്ടുകാർ അവനെ കൊത്തി ഓടിച്ചു. ദൈവം കൊടുത്ത നാച്ചുറൽ ഫെതേഴ്സ് വേണ്ട എന്ന് വയ്ക്കുവാനും കൃത്രിമം കാണിച്ച് ഗ്രീൻ ഫെതേഴ്സ് ആക്കുവാനും ശ്രമിച്ചതിൽ മൈനയ്ക്ക് വലിയ വിഷമമുണ്ടായി. പിന്നീട് അവന് പുതിയ ഫെതേഴ്സൊക്കെ വന്നു കഴിഞ്ഞ് അവൻ്റെ സ്വന്തം ഫെതേഴ്സിൽ അവൻ അഭിമാനം കൊണ്ടു. എന്താണ് മക്കളെ ഇതിലെ മോറൽ? നമുക്ക് ഉള്ളതിൽ വെച്ച് നാം സന്തോഷിക്കുക. ബി സാറ്റിസ്ഫൈഡ് വിത്ത് വാട്ട് യു ഹാവ്. അല്ലേ? നമുക്ക് എന്താണോ ലഭിച്ചിട്ടുള്ളത് അത് മതി, നമുക്ക് അതിൽ സന്തോഷിക്കുക. മക്കളെ, ഗ്രാൻഡ് പാ എന്നാൽ ഇന്ന് പൊയ്ക്കോട്ടെ. ഇനി മറ്റൊരു കഥയുമായി നാളെ കാണാം. ബൈ, ഗുഡ് നൈറ്റ്.